മുഹമ്മദ് സ്വലാത്തു സ്വല്ലല്ലാഹു അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ബോറടിക്കണ്ട, ബോറടിക്കണ്ടൊക്കെ പറഞ്ഞേക്കണേ, ഞാൻ എപ്പോഴും നിർത്തിയേക്കണം. അള്ളാഹു നമ്മുടെ മജ്ലിസ് കബൂലാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു, ഇസ്ലാമിന്റെ അഞ്ചാമത്തെ ഖലീഫയ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്കിയാൽ മനോഹരമായ ചരിത്രമാ, കരയാതെ വായിച്ചു തീർക്കാൻ കഴിയില്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന് മനസ്സിലായി തന്റെ മരണം അടുത്തെന്ന് മനസ്സിലായപ്പോൾ, അങ്ങനെ നല്ലവർക്ക് അങ്ങനെ മരണമൊക്കെ മനസ്സിലാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ടാണ് മഹാനായ ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദിനെ നിങ്ങൾക്ക് അറിയുമല്ലോ. എന്തിനാ അനക്കര ഇവിടെ കോയക്കുട്ടി ഉസ്താദിനൊക്കെ അറിയുന്നവരല്ലേ. അള്ളാഹു അവരുടെയൊക്കെ ബർസഖിയായ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർക്കൊക്കെ മനസ്സിലായവരാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾക്ക് തന്റെ മരണം അടുത്തു എന്ന് മനസ്സിലാകുമ്പോ കുളിച്ച് റെഡിയായി, റൂമിനകത്ത് കയറി ചെന്ന് കിടന്നു, തന്റെ ഭാര്യയായ ഫാത്തിമയെ വിളിച്ചു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ തന്റെ ഭാര്യ ഫാത്തിമയെ വിളിച്ചു. എന്നിട്ട് ഫാത്തിമയോട് പറഞ്ഞു, ഫാത്തിമ എന്റെ മരണം അടുത്തിരിക്കുന്നു. ഫാത്തിമയ്ക്ക് കൊടുക്കേണ്ട ഉപദേശങ്ങൾ കൊടുത്തു, യാത്ര പറഞ്ഞു, പൊരുത്തം ചോദിച്ചു. എന്നിട്ട് എല്ലാം കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഫാത്തിമ എന്ന ഭാര്യയോട് പറഞ്ഞു, ഇനി റൂമിന്റെ പുറത്തിറങ്ങിയിട്ട് വാതിലടക്കേ. അപ്പൊ ഫാത്തിമ ചോദിച്ചു, ഈ അവസാന സമയം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ, നിങ്ങളുടെ മരണമെടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് അവസാന സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട സമയമാണല്ലോ, എന്തിനാണ് എന്നെ റൂമിന്റെ പുറത്തിറക്കുന്നത് എന്ന് ഫാത്തിമ എന്ന ഭാര്യ ചോദിക്കുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ഫാത്തിമ ഇന്നി അറാ ഖലഖ ലൈസൂ ബി സിം വലജാന. ഫാത്തിമ മനുഷ്യനും ജിന്നുകളുമല്ലാത്ത ഒരു വിഭാഗം വരുന്നു. ഫാത്തിമ എന്നെ കാണാൻ അതിഥികൾ വരികയാണ്, ഫാത്തിമ, അതുകൊണ്ട് നീ റൂമിന്റെ വെളിയിൽ ഇറങ്ങിയിട്ട് വാതിലടക്കി എന്റെ കൂടെ നിൽക്കല്ലേ. ഫാത്തിമ എന്ന് പറയുന്ന ഭാര്യയോട് പറയുമ്പോ ഭർത്താവ് പറയുകയാണ്, മനസ്സില്ല, മനസ്സോടെ വെളിയിലേക്ക് ഇറങ്ങി വാതിലടയ്ക്കുകയാണ്. കുറച്ചു സമയം കഴിയുമ്പോ ഫാത്തിമയ്ക്ക് സമാധാനമില്ല. തന്റെ ഭർത്താവിനെ കാണാൻ ആരാ വരുന്നത്? ഒളിഞ്ഞു നോക്കുകയാണ്. വാതിലിന്റെ പഴുവിലൂടെ ഒളിഞ്ഞു നോക്കുമ്പോ ഫാത്തിമ കേൾക്കുകയാസ്വലാമു അലൈക്കയാ അസ്റായീല. തന്റെ ഭർത്താവ് അസ്റായീലിനോട് സലാം പറയുകയാണ്, അസ്സലാമു അലൈക്കയാ അസ്റായീല. അസ്റായീലിനോട് സലാം പറയുകയാണ്. ഭാര്യ അത്ഭുതത്തോടെ നോക്കുകയാണ്, തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അസ്റായീലിനോട് സലാം പറയുന്നു, അവളെന്ന് സ്വീകരിക്കുന്നു. അത് കഴിഞ്ഞ് ഫാത്തിമ എന്ന ഭാര്യ നോക്കുമ്പോ ഭർത്താവ് ഖുർആൻ ഓതുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതുകയാ. ഏത് ആയത്താ ഓതിയതെന്ന് അറിയുമോ? തിൽകദ്ദാറുൽ ആഖിറത്തു നജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലൂമ ഫിൽ അർദി വലാ ഫസാദ للمتقين.
ജിബ്രീല് തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് അസ്റായിൽ എന്ന് പറയുന്ന മലക്കിനോട് സലാം പറഞ്ഞിട്ട് അവിടുന്ന് ഖുർആനിലെ സൂറത്തിൽ അതാ ഖുർആനിലെ ആയത്ത് ഓതുകയാണ്. തിൽകദ്ദാറുൽ ആഖിറത്തു ജഅലുഹാ ലില്ലദീന ലാ യുരീദൂന ഉലുവൻ ഫിൽ അർളി വലാ ഫസാദ വൽ ആഖിബത്തു ലിൽ മുത്തഖീന. മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമുള്ളത്. മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമുള്ളത്. ഖുർആനിലെ ആയത്ത് ഓതി അത് കഴിയുമ്പോ തന്റെ ഭാര്യ നോക്കുമ്പോ അനക്കമില്ലടോ, പിന്നെ അനക്കമില്ലടോ. റൂമിനകത്ത് നിന്നൊരനക്കവുമില്ല. ഭാര്യ വാതിലു തുറന്ന് വാതില് തുറന്ന് ഓടിച്ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ് ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ചിരിച്ചുകൊണ്ട് കിടക്കുകയാണ്. റബ്ബേ മരണവാർത്ത പടരുകയാണ്, എല്ലാവരും ഓടിക്കൂടുകയാണ്. വരുന്നവര് മുഴുവനും പറയുന്നു എന്തൊരു സുഗന്ധമാണ്. മയ്യത്ത് കുളിപ്പിച്ചവരും മയ്യത്ത് പൊതിഞ്ഞവരും മയ്യത്ത് ചുമന്നവരും കബറടക്കിയവരും എല്ലാവരും പറയുന്നു വല്ലാത്ത സുഗന്ധമാ, വല്ലാത്ത സുഗന്ധമാ, എന്തൊരു മരണമാണ്. അസ്റായിലിനോട് സലാം പറഞ്ഞു. ഖുർആനിലെ ആയത്ത് ഓതി ശഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ് മരിച്ചത്. മരണവീട് മുഴുവനും ചർച്ചയാണ്, മരണവീട് മുഴുവനും ചർച്ചയാണ്. അവസാനം ജനാസ ചുമന്നുകൊണ്ട് പള്ളിയിലേക്ക് ചെന്നു, മയ്യത്ത് നമസ്കാരം കഴിഞ്ഞു. ജനാസ കബറടക്കി കഴിയുമ്പോ പള്ളിയിൽ വന്നവര് മുഴുവനും പറയുകയാ വല്ലാത്ത ഒരു മരണമാണ്. ഒരാളല്ലടോ പറയുന്നത്, മയ്യത്ത് നിസ്കരിക്കാൻ വന്നവര് മുഴുവനും പറയുകയാണ്. അസ്റായിലിനോട് സലാം പറഞ്ഞു. ഖുർആനിലായത്തോതി പടച്ചവനെ സകാദത്ത് കലിമ പറഞ്ഞു. ശരീരം മുഴുവനും സുഗന്ധമായിരുന്നു, മുഖത്തു പ്രകാശമായിരുന്നു, ചുണ്ടില് പുഞ്ചിരിയായിരുന്നു. നല്ല മരണമാണ് ലഭിച്ചത്. വന്നവര് മുഴുവനും പള്ളിയിൽ നിന്ന് പറയുമ്പോ എല്ലാവരും നടക്കുകയാ അവരവരുടെ വീടുകളിലേക്കല്ല. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും പോവുകയാണ്. ജനങ്ങൾ മുഴുവനും അതുപോലെ തിരിച്ചു പോവുകയാണ്. അതാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ വീടിന്റെ മുറ്റത്ത് ചെന്നിട്ട് അവര് വിളിക്കുന്നു, ഫാത്തിമ നീ സങ്കടത്തിലാണെന്ന് ഞങ്ങൾക്കറിയാ. ഫാത്തിമ നിന്റെ ഭർത്താവ് മരണപ്പെട്ടതിന്റെ വേദനയിലാണ്, നീതയിലാണെന്ന് ഞങ്ങൾക്കറിയാ. ഫാത്തിമ നിന്നെ സങ്കടപ്പെടുത്താൻ വന്നതല്ല, നിന്നെ പ്രയാസപ്പെടുത്താൻ വന്നതല്ല. ഞങ്ങൾക്ക് ഒരേ ഒരു കാര്യം അറിയണം ഫാത്തിമ, ഞങ്ങൾക്കറിയേണ്ടത് എന്തെന്നറിയുവോ? നിന്റെ ഭർത്താവ് മരിച്ചത് അസ്റായിലിനോട് സലാം പറഞ്ഞിട്ടാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനില് വല്ലാഖിബത്തുൽ മുത്തഖീന, മുത്തഖീങ്ങൾക്കാണ് നല്ല മരണമെന്നുള്ള ഖുർആനിലെ ആയത്തോതിയല്ലോ. പടച്ചവനെ സകാദത്ത് കലിമ പറഞ്ഞല്ലോ. അതാതിന്റെ ഭർത്താവിന്റെ ശരീരം മുഴുവനും സുഗന്ധമായിരുന്നു. എങ്ങനെയാ ഫാത്തിമ, എങ്ങനെയാ ഫാത്തിമ നിന്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു മരണം അല്ലാഹു കൊടുത്തത്? ഞങ്ങൾക്കും വേണം ഫാത്തിമ, നിന്റെ ഭർത്താവ് മരിച്ചതുപോലെ ഒരു മരണം ഞങ്ങൾക്കും വേണം ഫാത്തിമ. അതുകൊണ്ടാണ് ജനാസ കബറടക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും നിന്റെ വീടിന്റെ മുറ്റത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് മോളെ ഫാത്തിമ, നിന്റെ ഭർത്താവ് ചെയ്ത നന്മ എന്താ? എന്തോ ഒരു നന്മ നിന്റെ ഭർത്താവ് ചെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അല്ലാഹു ഇങ്ങനെ ഒരു മരണം കൊടുത്തത്. ഒന്ന് പറഞ്ഞു തരുമോ ഫാത്തിമ? നാട്ടുകാര് മുഴുവനും ചെന്ന് ചോദിക്കുമ്പോ ഫാത്തിമ എന്ന ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ?
عمر بن عبد العزيز أقصر للناس صلاة ولا صياما ഒരു ഭാര്യ പറയുകയാണ് ഭർത്താവിന്റെ ജനാസ കബറടക്കിയിട്ട് ജനങ്ങൾ മുഴുവനും ചെന്നിട്ട് ചോദിക്കുകയാണ് നിന്റെ ഭർത്താവിന് അല്ലാഹു ഒരു നല്ല മരണം കൊടുത്തല്ലോ അതിന്റെ കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ ഞങ്ങൾക്കും അതുപോലെ ഒരു മരണം വേണം ഫാത്തിമ ആ സമയത്ത് ഭാര്യ പറയുന്ന മറുപടിയാണ് എന്റെ ഭർത്താവ് ജനങ്ങളിൽ ഒരുപാട് നിസ്കരിക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് നോമ്പ് പിടിക്കുന്ന മനുഷ്യനായിരുന്നു ഒരുപാട് സൽക്കർമ്മം ചെയ്യുന്ന മനുഷ്യനായിരുന്നു എന്നൊന്നും ഞാൻ പറയില്ല എന്റെ ഭർത്താവ് ഇവിടുത്തെ ജനങ്ങളിൽ ഏറ്റവും നല്ല മനുഷ്യനായിരുന്നു നമസ്കരിക്കുമായിരുന്നു ഖുർആനുമായിരുന്നു നോമ്പ് പിടിക്കുമായിരുന്നു എന്നൊന്നും ഞാൻ പറയൂല എന്നൊന്നും ഞാൻ പറയൂല പിന്നെ തന്റെ ഭാര്യ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ എന്റെ ഭർത്താവിന് അല്ലാഹു നല്ല ഒരു മരണം കൊടുക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ ഒരേ ഒരു കാരണമേ ഉള്ളൂ ലാക്കിന വല്ലാഹി മാ റായിതു അഹദൻ അഖവഫ ലില്ലാ ഒരു ഭാര്യ പറയുകയാ ഭർത്താവിന്റെ ജനാസ കബറടക്കിയിട്ട് വീട്ടിൽ വന്നിട്ട് നിന്റെ ഭർത്താവ് ആരായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഒരു ഭാര്യ പറഞ്ഞ മറുപടിയാണ് അള്ളാഹുവിനെ കൊണ്ട് തന്നെയാണ് സത്യം പടച്ചറപ്പിനെ കൊണ്ട് സത്യം ചെയ്തിട്ട് പറയുകയാ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇന്നുവരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹനെ പേടിയുള്ള വേറെ ഒരാള് എന്റെ ഭർത്താവിനെ പോലെ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച വേറെ ഒരു മനുഷ്യനെ വല്ലാഹി ഞാൻ കണ്ടിട്ടില്ല ഭാര്യ പറയുകയാ ഉദാഹരണം പറഞ്ഞത് എന്തെന്നറിയുമോ യദുക്കുറുല്ലാഹ ഫില്ലൈല യദുക്കുറുല്ലാഹ സുമ്മ യബ്കീ ഹത്താ യുസ്ബിഹാ ഭാര്യ പറയുകയാണ് ഒരു ദിവസം ഞാനും എന്റെ ഭർത്താവും കിടപ്പറയിൽ കിടക്കുമ്പോ ഞങ്ങൾ രണ്ടുപേരും മണിയറയിൽ കിടക്കുമ്പോ ഞാൻ അള്ളാഹെന്ന് പറഞ്ഞു അള്ളാഹടെ പേരെന്ന് പറഞ്ഞു അള്ളാഹിനെ കുറിച്ച് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാ നരകം പറഞ്ഞപ്പോഴല്ല മരണം പറഞ്ഞപ്പോഴല്ല ഖബറ് പറഞ്ഞപ്പോഴല്ല മസറ പറഞ്ഞപ്പോഴല്ല അല്ലാ എന്ന് പറഞ്ഞപ്പോ എന്റെ ഭർത്താവിരുന്ന് കരയുകയാ ഇത് തന്നെയാ അല്ലയും പറഞ്ഞത് ഇന്നമൽ മുഅ്മിനൂ നല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅല റബ്ബിഹിം യതവക്കലൂ അല്ലാഹു പറയുകയാ ിയുമോ ആരാണ് പടച്ചവനെ മുമിനെന്നറിയുമോ ഒരു സത്യവിശ്വാസി ആരെന്നറിയുമോ അവന്റെ മുമ്പിലെങ്ങാണം അല്ലാ എന്ന് പറഞ്ഞ അല്ലാ എന്ന് പറഞ്ഞ വജിലത്ത് കുലൂബുഹും അവന്റെ ഹൃദയം കിടുങ്ങുകയാണ് അവന്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ് അവന്റെ കണ്ണടങ്ങൾ നിറയുകയാണ് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ഓർമ്മ വരികയാണ് പടച്ചറപ്പിലേക്ക് അവനേറ്റു പറയുകയാണ് അവന് പശ്ചാത്തപിച്ച് മടങ്ങുമെന്ന് ഖുർആൻ പറയുമ്പോ ഒരു ഭാര്യ പറയുകയാ ഞാൻ എന്റെ ബെഡ്റൂമിനകത്തിരുന്നിട്ട് അല്ലാ എന്ന് പറഞ്ഞപ്പോ എന്റെ ഭർത്താവ് കരയുകയാ ഏതുവരെയും അറിയുമോ ിയുമോ വെളുപ്പാങ്കാലം വരെ കിടപ്പറയിൽ ഇരുന്നിട്ട് എന്റെ ഭർത്താവ് കരയുകയാ കാരണം അല്ലാഹനെ വല്ലാത്ത പേടിയായിരുന്നു ഉമർ ഇബ്നു അബ്ദുൽ അസീസിനെ പടച്ചവനെ വല്ലാത്ത പേടിയാ ഖുർആൻ ഓതിയിട്ട് കരയുമായിരുന്നു ചെറുപ്പക്കാരാ മോനെ ഖുർആൻ ഓതിയിട്ട്
മറ്റേ കരയുമായിരുന്നു. പടച്ചവനെ ചാട്ടമാറ കൊണ്ട് റൂമിനകത്ത് കയറിയിട്ട് സ്വന്തമായിട്ട് വിചാരണ ചെയ്യുമായിരുന്നു. കബറങ്കാട്ടിൽ പോയിരുന്ന് കരയുമായിരുന്നു. നീ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക്. ഒരു ജനാസ കബറടക്കാൻ പോയതാണ്. ജനാസ കബറടക്കി കഴിഞ്ഞപ്പോ ജനങ്ങൾ മടങ്ങുകയാ, ജനങ്ങൾ പോവുകയാ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പള്ളിപ്പറമ്പിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാ. വരുന്നില്ലേ തങ്ങള്? എന്തിനാണ് ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? നിങ്ങൾ എല്ലാവരും പൊക്കോ, ജനാസ കുളിപ്പിച്ചല്ലോ, കഫം പൊതിഞ്ഞല്ലോ, നിസ്കരിച്ചല്ലോ, കബറടക്കിയല്ലോ, എന്തിനാണ് ഒറ്റയ്ക്ക് പള്ളിപ്പറമ്പിൽ നിൽക്കുന്നത്? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ പറഞ്ഞു, എല്ലാവരോടും പോകാറ്. ജനങ്ങൾ എല്ലാവരും മടങ്ങിപ്പോയപ്പോ എന്ത് ചെയ്തെന്നറിയുമോ? ഒരു കബറിന്റെ ചാരത്ത് പോവുകയാ, ഒരു കബറിന്റെ ചാരത്ത് പോവുകയാ. അടുത്തു പോയിട്ടിരുന്നടോ, ഒരു കബറിന്റെ പരിസരത്ത് പോയിരുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു കരയുകയാണ്, കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്, കബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്. ഒന്നും മിണ്ടുന്നില്ല, ഒരു വാക്ക് പോലും പറയുന്നില്ല. കബറിന്റെ ചാരത്തിരുന്ന് കരഞ്ഞപ്പോ കബർ ചോദിച്ചു, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ഒരുപാട് നേരമായല്ലോ മിണ്ടാതെ ഇരുന്ന് കരയുന്നല്ലോ, എന്നോടൊന്നും ചോദിക്കാനില്ലേ? ചോദിച്ചത് കബറാവാപ്പാ. ചെറുപ്പക്കാരൻ ചോദിക്കും, സിറാജ് ഉസ്താദ് കബറ് സംസാരിക്കുമോ? ഉസ്താദ് സംസാരിക്കും. ചെറുപ്പക്കാര, നിനക്ക് നാവുള്ളത് പോലെ, പെങ്ങളെ നിനക്ക് നാവുള്ളത് പോലെ കബറിന് നാവുണ്ട് പെണ്ണേ. കബറ് സംസാരിക്കുന്നുണ്ട്. ആരോടാണെന്നറിയുമോ? അതിന്റെ ചാരത്ത് പോകുന്നവരോട്, ആ കബറിന്റെ പരിസരത്ത് പോകുന്നവരോട്. അതാ കബറ് സംസാരിക്കുകയാണ്, നിനക്ക് കേൾക്കാൻ സമയമില്ല. നീ ചിരിക്കുന്നത് അവിടെ നിന്നാണ്, നീ തമാശ പറയുന്നത് അവിടെ നിന്നാണ്, നീ ഫോൺ വിളിക്കുന്നത് കബറിന്റെ ചാരത്ത് നിന്നാണ്. നിനക്ക് ആ കബറിനെ കുറിച്ച് അറിവില്ല, നിനക്ക് ആ കബറിനെ കുറിച്ച് അറിയില്ല. എന്നാ കബർ എന്താണെന്നറിയുമോ? കബറെന്നു കേട്ടാല് തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടയ്ക്കു പകരമാ മളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാ നസുമാന. ഇതൊക്കെ ചിന്തിച്ചു നീ കരയുക സോദര, എങ്കിൽ സുറൂറായി നീ കടക്കും മറുകര. കബറിനെ കുറിച്ച് പറയുന്നത് കേട്ടാലേ പേടിക്കണമെന്നാണ്. കബറെന്ന് പറയുന്നത് കേട്ടാ പേടിക്കണം പെങ്ങള്. കരയണം ചെറുപ്പക്കാര, കബറ കണ്ടാ കരയണേ മോനെ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കബറ് കണ്ടപ്പോ നീ കരഞ്ഞിട്ടുണ്ടോ? കബറ് കുഴിക്കുന്നവൻ പോലും കരയാറില്ല, കബറ് കുഴിക്കുന്നവൻ പോലും കരയാറില്ല. ഞാൻ നിസാരമാക്കിയതല്ല, കബറ് കുഴിക്കുന്നവനും മുണ്ട് മടക്കി കുത്തി വീടി വലിച്ച തമാശ പറഞ്ഞിട്ടാ കബറ് കുടിക്കുന്നത്. കബറ് കുടിക്കുന്നവന് കരയുകയില്ല, മണ്ണ് വെട്ടിക്കോരുന്നവന് കരയുകയില്ല, കബറിൽ ജനാസ വെക്കുന്നവന് കരയാറില്ല, പലക നിരത്തുന്നവന് കരയാറില്ല, മണ്ണ് വെട്ടിയിടുന്നവനും കരയാറില്ല, സിയാറത്തിന് പോകുന്നവനും കരയാറില്ല. എന്തുകൊണ്ടെന്നറിയുമോ? തമാശ പറയുന്നത്, ചിരിക്കുന്നത് എന്തേ കാരണമെന്നറിയുമോ? നിനക്കറിയാനിട്ടാ കബറിനെ കുറിച്ചറിയാനിട്ടാ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയുമോ? ലൗലം യഅലമുമാ യഅതീഹി ബഅദൽ മൗത് മാ അഖില അഖില വലാ സരിബ സുറുബാ ഇല്ലാ വഹുവ യബ്കീ വയദ്രിബു അലാ സദ്രീ.
ആ കബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥ എങ്ങാണ്? ഏതെങ്കിലും ഒരു മനുഷ്യൻ അറിഞ്ഞിരുന്നെങ്കിലോ, ചിരിയില്ല, കളിയില്ല, തമാശയില്ല, ആസ്വാദനമില്ല. മോനെ കഴിക്കാ, ഭക്ഷണം എടുത്തിരി കരയുമായിരുന്നു, നെഞ്ചത്തടിച്ച് വിളിച്ചു കൂവുമായിരുന്നു. അല്ലാഹുവേ, കബറെന്ന് പറഞ്ഞാലതാ നാദാ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ പലരും കബറിനകത്താണ് റബ്ബേ. അവരുടെ അവസ്ഥ ഞങ്ങൾക്കറിയില്ല. അല്ലാ, നീ അവർക്ക് പുറത്തു കൊടുക്കണേ. അല്ലാ, അവരോട് കരുണ കാണിക്കണേ. അല്ലാ, അവരുടെ മണ്ണറ മണിയറയാക്കണേ. അല്ലാ, പടച്ചറപ്പേ, ഞങ്ങളും ഒരു ദിവസം മരണപ്പെട്ട് ആ പള്ളിപ്പറമ്പിൽ ആറടി മണ്ണിനകത്ത് പോകേണ്ടവരാണ് നാദാ. പടച്ചറപ്പേ, ആ കബർ വെളിച്ചമാക്കണേ. അല്ലാ, പടച്ചവനെ, നിങ്ങളുടെ പള്ളിയുടെ ഒരു വരുമാനത്തിന് വേണ്ടി ഈ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഒരു ആഡിറ്റോറം പണിയാൻ ആഗ്രഹിക്കുന്നത്. പടച്ചവനെ, അത് പള്ളിക്ക് വേണ്ടിയാണ്, അത് പള്ളിക്ക് വേണ്ടിയാണ്. സംഘാടകർ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്നാണ്. ഈ സദക്ക കൊടുക്കുന്നത് കൊണ്ട് അല്ലാഹുവിന് നിന്റെ പൈസയൊന്നും വേണ്ട, കൊടുത്ത പ്രയോജനം നിനക്ക് തന്നെയാണ്, നിനക്ക് തന്നെയാണ് നേട്ടമുള്ളത്. മോനെ, അതാ രോഗങ്ങൾ പടരുന്ന കാലമാണ്, ഒരു കുടുംബത്തിൽ ഒരു ക്യാൻസർ രോഗിയുള്ള കാലമാ. റഫീഖ് തന്നെ ഇവിടെ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയല്ലോ. പഠിച്ചവരെ, നിങ്ങൾ സാക്ഷികളാണല്ലോ. ഓരോ രോഗികളില്ലേ, ക്യാൻസർ പിടിച്ചവരില്ലേ, കിഡ്നി രോഗം പിടിച്ചവരില്ലേ, ലിവറ് മാറ്റിവെക്കുന്ന അവസ്ഥ വരുന്നവരില്ലേ, ശരീരം തളർന്നു കിടക്കുന്നവരില്ലേ, പനി പടരുന്നത് പോലെ മാരക രോഗങ്ങൾ പടരുന്ന കാലമാ. മോനെ, സമ്പാദിച്ചത് മുഴുവനും വിറ്റ് ചികിത്സിച്ചാലും മതിയാകണമെന്നില്ല. അതുകൊണ്ട് പള്ളിയുടെ വരുമാനത്തിന് വേണ്ടി, പടച്ചവനെ, ഒരു നന്മയ്ക്ക് വേണ്ടിയാണ് സംഘാടകരെ ബക്കറ്റുമായി നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. ഒരു നല്ല സദക്കയെടുക്ക്, ബർക്കത്ത് ചോദിക്കാം പറഞ്ഞ മാസമാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിലേക്ക് ബക്കറ്റുമായി കടന്നു വരികയാ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്തിനു വേണ്ടി നിങ്ങൾ ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസം ഷഅബാൻ വിട പറയുകയാ. ഷഅബാൻ വിട പറഞ്ഞ് റമദാൻ വരുന്നു. റജബും ഷഅബാനും ബർക്കത്ത് ചോദിക്കാൻ പറഞ്ഞ മാസമാ. നിങ്ങളുടെ മദ്രസയുടെ വരുമാനത്തിന് വേണ്ടിയാണ് സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു. എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈവച്ച്, എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈവച്ച്, വെച്ചോ കൈ പോക്കറ്റില്. ഞാൻ പൈസ എടുക്കാൻ പറഞ്ഞില്ല, വെക്കാനേ പറഞ്ഞുള്ളൂ. അല്ലാഹുവേ, ആ പോക്കറ്റ് നീ കാലിയാക്കല്ലേ റഹ്മാനെ. നിങ്ങളുടെ ഓരോരുത്തരുടെ മുമ്പിലും ഇങ്ങോട്ട് ശരി കറങ്ങി, എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈവച്ചിട്ട് ഒരു നല്ല സദക്ക എടുക്ക്. എന്നിട്ട് പറയണം, പടച്ചവനെ, എന്റെ വീട്ടില് വീടിയെടുക്കുന്ന അവസ്ഥ വരരുത്. എന്റെ വീട്ടില് വീടിയെടുക്കുന്ന അവസ്ഥ വരരുത്. രോഗം പിടിച്ച് കിടക്കുന്ന മനുഷ്യന്റെ വീടിയെടുത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഭാര്യയും മക്കളും കരഞ്ഞുകൊണ്ട് പറയുകയാ, സഹായിക്കണേ, സഹായിക്കണേ എന്ന് വീടിയെടുക്കുന്നത് നമ്മൾ കാണുന്നവരാ. നമ്മളും സഹായിക്കുന്നവരും ഷെയർ ചെയ്യുന്നവരുമാ. അതുകൊണ്ട് അങ്ങനെ ഒരു അവസ്ഥ എന്റെ വീട്ടിൽ വരുത്തരുത്. എന്റെ ശരീരത്തിൽ എവിടെയെങ്കിലും മാരകമായ ഒരു രോഗത്തിന്റെ അണുക്കൾ ഉണ്ടെങ്കിൽ അല്ലാ, ഈ സദക്ക കൊണ്ട് നീ ശിഫയാക്കണം. അല്ലാന് ചില അടിമകളുണ്ട്, ആ അടിമകൾക്ക് രോഗം വന്നാൽ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്നാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു നല്ല സദക്ക എടുക്ക്. മസിരി പിടിച്ചിരിക്കല്ലേ വാപ്പ, മസിരി പിടിച്ചിരിക്കല്ലേ വാപ്പ. അല്ലാഹു തന്നിട്ട് കൊടുക്കാതെ ഇരിക്കരുത്. നിന്റെ വീടും നിന്റെ പറമ്പും സർവ്വതും പോയി, അവസാനം ഇതുപോലെ അവരവസ്ഥയെ പിരിവെടുക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കയ്യിലുള്ള ഒരു സദക്ക. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ബക്കറ്റ് കൊണ്ടുപോകുന്നവർ ഇത്തിരി സ്പീഡ് കുറയ്ക്കണം കേട്ടോ. മൂന്ന് സ്വലാത്ത് സല്ലല്ലാഹു ആ
ആരെല്ലാം മനസ്സറിഞ്ഞു കൊണ്ടൊരു സദഖ കൊടുക്കുന്നുണ്ടോ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്, ക്യാൻസർ പോലെ ട്യൂമർ പോലെ അല്ലാഹുവേ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റുന്ന രോഗങ്ങൾ, ഏതെങ്കിലും ഒരു രോഗത്തിന്റെ അണുക്കൾ ഞങ്ങളുടെ ശരീരത്തിലുണ്ടോ ഈ സദഖയുടെ ബറക്കത്ത് കൊണ്ട് കരിച്ചു കളയണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിൽ ആരെല്ലാം മണ്ണിനടിയിലുണ്ടോ അവരുടെ ഖബറിനകത്ത് വെളിച്ചമാക്കണേ അല്ലാഹ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്, മർഹമത്ത് നൽകണേ അല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, ഖബറിനെ കുറിച്ച് പറഞ്ഞാ പേടിക്കണമെന്നാണ്, ഖബറ് കണ്ടാ കരയണമെന്നാണ്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ അല്ലാഹനെ വല്ലാത്ത പേടിയായിരുന്നു. ഖബറിന്റെ ചാരത്തിരുന്ന് കരയുകയാണ്, ഖബറിന്റെ ചാരത്തിരുന്ന് കരയുമായിരുന്നു. അപ്പോഴാണ് ഖബറ് ചോദിക്കുന്നത്, അറിയണോ എന്റെ അകത്ത് കിടക്കുന്ന മനുഷ്യനോട് ഞാൻ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയണോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു വന്ന് പറഞ്ഞു തരാൻ ഖബറ് പറയുകയാണ്. ഖബറവിടെന്ന് പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ പെരുമാറുന്നതെന്ന് ഖബറങ്ങ് പറയാൻ തുടങ്ങുമ്പോ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, പറയല്ലേ, അത് കേൾക്കാനുള്ള ധൈര്യമില്ലാതെ ഖബറിന്റെ മുകളിലേക്ക് പിടഞ്ഞു വീഴുകയാണ്, ഖബറിന്റെ മുകളിൽ കിടന്ന് കരയുകയാണ്. ആ ഖബറിന്റെ മുകളിൽ കിടന്ന് കരഞ്ഞപ്പോഴാണ് ഖബർ പറഞ്ഞു കൊടുത്തത്, അതുകൊണ്ട് കേൾക്കാമെന്നവരോട് പറയുകയാണ്, മഹാനായ ആദരമായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് അവിടുന്ന് ചോദിച്ചു, ആയിഷ, നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? നിന്റെ ഭർത്താവിന്റെ സ്വഭാവം എന്തായിരുന്നു? നിന്റെ ഭർത്താവിനെ കുറിച്ച് നീ എന്തു പറയുന്നു ആയിഷ? ആയിഷ ബീവി പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? കാന ഖുലുഖുഹു ഖുർആൻ, എന്റെ ഭർത്താവ് ഖുർആനായിരുന്നു, എന്റെ ഭർത്താവിന്റെ ജീവിതം ഖുർആൻ പറഞ്ഞതുപോലെയായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നീ മരണപ്പെട്ടതിന് ശേഷം നീ നല്ലവനാണെന്ന് പറയണ്ട രണ്ടാമത്തെ ആളാരാ? നിങ്ങൾ മരണപ്പെട്ടതിന് ശേഷം നിങ്ങൾ നല്ലവനാണെന്ന് പറയേണ്ട രണ്ടാമത്തെ ആള് നാട്ടുകാരോ അയൽവാസികളോ ബന്ധുക്കളോ അല്ല, നിന്റെ കൂടെ കിടന്ന നിന്റെ ഭാര്യ പറയണം നീ നല്ലവനായിരുന്നു എന്ന്. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ, ഉറക്കെ പറഞ്ഞ ഈമാൻ നൽകുമാറാകട്ടെ. ആര് പറയണം? ആര് പറയണം? നിങ്ങളുടെ നാവ് കൊണ്ട് പറഞ്ഞു കേക്കട്ടെ. ആര് പറയണം? നിങ്ങളുടെ ഭാര്യ പറയണം നീ നല്ലവനായിരുന്നു എന്ന്. പറയോ, ഓരോരുത്തരും സ്വന്തം ചിന്തിക്കും, ഞാൻ എന്റെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ കാര്യം. നമ്മുടെ ഭാര്യ പറയുമോ നമ്മൾ നല്ലവനായിരുന്നു എന്ന്? ഓള് ലോകത്താരെ കുറിച്ച് പറഞ്ഞാലും നമ്മളെ കുറിച്ച് പറയൂല, കാരണം നമ്മുടെ സ്വഭാവം അത്രയ്ക്കും നല്ലതാ. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ, ഉറക്കെ പറ അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. പറയോ വാപ്പ, നീ സ്വന്തം കാര്യം നോക്ക്, നിന്റെ പെണ്ണും പിള്ള പറയുവോ നീ നല്ലവനായിരുന്നു? എവിടെന്ന് പറയാനോ അല്ലേ, എവിടെന്ന് പറയാനാ? കാരണം അത്രയ്ക്കും നല്ല സ്വഭാവം. നീ നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ കൊലകൊമ്പന. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, ചില ഭർത്താക്കന്മാരുണ്ട് വീട്ടിൽ ചെന്നിട്ട് പെണ്ണുമ്പിള്ള എടുത്ത് പറയും, കേട്ടോടി ഉസ്താദ് പറഞ്ഞത്, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം, എന്റെ മൂക്കിൽ നിന്ന് ചീഞ്ചല ഒഴുകി വന്നാൽ നീ തുടച്ചെടുക്കണം, നീ എനിക്ക് വേണ്ടി ജീവിക്കണം. അല്ലാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യണം. ഓ, അത്രയ്ക്കും വലിയ പവറാ എനിക്ക്. ആരാ പറയണേ? കഞ്ചാവടിച്ച് കിടക്കുന്നവൻ, പള്ളിയിൽ പോലും വെള്ളിയാഴ്ച കയറാത്തവനെ പെണ്ണുമ്പിള്ള എടുത്ത് പോയിട്ട് പറയുക, നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം. എടാ, നീ പോണോന്ന് അവള് തീരുമാനിക്കും. അല്ലാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭാര്യ ആയിഷ ബീവി, ഞാൻ ചരിത്രം പറഞ്ഞേ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളുടെ ഭാര്യ പറയുകയാ, എന്റെ ഭർത്താവ് ആരെന്നറിയോ?
അള്ളാനെ പേടിച്ചിട്ട് ജീവിച്ച മനുഷ്യനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇതുപോലെ അള്ളാഹുവിനെ ഭയന്ന വേറൊരു മനുഷ്യനെ ആയിഷ ബിബി റളിയല്ലാഹു തഹ പറയുന്നു, എന്റെ ഭർത്താവ് ഖുർആനാ. ഖുർആൻ എന്താണ് പറഞ്ഞത്? അതുപോലെ നിന്റെ ആമിൻ എന്ത് പറയും? നിന്റെ ആമിൻ എന്ത് പറയും? ഇരിക്കണ പെണ്ണുങ്ങൾക്ക് അള്ളാഹു ധരിക്കാൻ സ്വർണം കൊടുത്തു, ധരിക്കാൻ വസ്ത്രം കൊടുത്തു, കാറ് കൊടുത്തു, വീട് കൊടുത്തു, മക്കളെ കൊടുത്തു, അള്ളാഹു എല്ലാം പെങ്ങ കൊടുത്തു. ഇരിക്കണ സഹോദരിമാർക്ക് ഒന്നിനും കുറവില്ല അള്ളാഹു അനുഗ്രഹിച്ചിട്ട്, അള്ളാഹു എല്ലാം വാരിക്കൂരി കൊടുത്തു. എന്നിട്ടും ചോദിക്കുന്നു, എന്റെ ആമിനാത്ത മുഖത്തൊരു സന്തോഷമില്ലാത്തത്? കെട്ടിയ ഭർത്താവ് മാത്രം നേരെയായില്ല. അള്ളാഹു ഈമാ നൽകുമാറാകട്ടെ. ആ പെങ്ങൾക്ക് ആകെ ഉള്ള പരാതി ഏതാ പരാതി? ഭർത്താവ് മാത്രം പുതിയ ഇവിടെ എന്താ പറയാ, ഭർത്താവ് എന്ന് പുതിയ അപ്പോൾ എന്താ പറയാ, ഭർത്താവിനെ ഭാര്യ എന്താ വിളിക്കുക? ഇവിടെ ഇവിടെ എന്താ വിളിക്കുക? ഞാൻ ചോദിക്കാനുള്ള കാരണം, ഞാനൊരു വീട്ടിൽ പോയപ്പോ ഭർത്താവിന്റെ ഭാര്യയെ വിളിക്കുക, എടാ അതിങ്ങി എടുക്കടാ. അള്ളാഹു കാത്തിരി ശുഭമാറാകട്ടെ. കാലം അങ്ങനെ ആയിപ്പോയി. ഇന്ന് ഭർത്താവിന്റെ ഭാര്യ വിളിക്കുന്നത് എടാന്ന. ചിലയിടത്ത് പേര് വിളിക്കാറില്ലേ? നിങ്ങൾ എന്താ വെടി കൊണ്ടതുപോലെ ഇരിക്കണേ. പെണ്ണുങ്ങൾ ഭർത്താവിന്റെ പേര് വിളിക്കാറില്ലേ? അല്ലേ, അതൊക്കെ ഇന്ന് ട്രെൻഡായി മാറിയിരിക്ക. എടാന്ന് വിളിക്കുക, പേര് വിളിക്കുക. പാപ്പാൻ എന്താ വിളിക്കണത്? പേരാ? എടോ, വാപ്പായ്ക്കൊരു സ്ഥാനമുണ്ട്, ഉമ്മയ്ക്കൊരു സ്ഥാനമുണ്ട്, ഭർത്താവിനൊരു സ്ഥാനമുണ്ട്, ഗുരുനാഥനൊരു സ്ഥാനമുണ്ട്, ഉസ്താദിനൊരു സ്ഥാനമുണ്ട്, എല്ലാവർക്കും അള്ള കൊടുത്ത ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം വിട്ടു വിളിപ്പ. എന്റെ പേര് സിറാജ്, എന്റെ മോൻ സിറാജുദ്ദീൻ വാപ്പാന്ന് വിളിക്കണോ അതോ വാപ്പാന്ന് വിളിക്കണം? എന്താ വിളിക്കണ്ടേ? അപ്പൊ നിങ്ങൾ വേണമെങ്കിൽ ചോദിക്കോ, ഉസ്താദേ ഫാത്തിമ ബീവി അലിയാര് തങ്ങളെ അലി എന്നല്ലേ വിളിച്ചേ? അപ്പൊ പേര് വിളിച്ചില്ലേ? നിങ്ങൾ മസലൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഞാന ബുദ്ധി എല്ലാത്തിനും അവനവന് കൊടുക്കണ്ട സ്ഥാനം കൊടുക്കണം, പേരല്ല. ഇപ്പൊ തന്നെ നിങ്ങൾ ചിന്തിക്കും, കുട്ടികളൊക്കെ വിളിക്കുന്ന എന്താ? ഞാന് ഈ തട്ടുകടയിൽ കയറുമ്പോ അത് കഴിഞ്ഞ് പോകുമ്പോ സാധാരണ ഭക്ഷണം കഴിക്കാൻ പോയി ഇരിക്കുമ്പോഴത്തേക്ക് എല്ലാം കൂടെ വന്നിട്ട് ഫോട്ടോ എടുപ്പാ. തിന്നുന്ന ഫോട്ടോ എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് തിന്നാൻ പറ്റൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ വന്ന് തിന്ന് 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 തിന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുക. അത് കാരണം വഴുത് കഴിഞ്ഞ് പോകുമ്പോ ഏതെങ്കിലും കടയിൽ കയറി തിന്നും. അപ്പൊ ഇങ്ങനെ ഞാൻ കടയിൽ കയറിയപ്പോ ഒരുത്ത എന്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു, ബ്രോ എന്ത് വേണോ? ഇന്ന് ബ്രോ എന്നാ വിളിക്കണത് കുട്ടികൾ. ഉസ്താദന്മാരെ വരെ ബ്രോ എന്ന് വിളിക്കണ കാലമാണ്. ഈ കുട്ടികളൊക്കെ ഗെയ്സ് ഗെയ്സ് എന്നാ പരസ്പരം വിളിക്കാം. എന്താ അവസ്ഥ? അള്ളാഹു കാത്തിരിശികുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാത്തിരിശികുമാറാകട്ടെ. യൂട്യൂബിലൊരു വീഡിയോ ഉണ്ട്, ഒരു ചെറിയ കുട്ടി റൂമിനകത്ത് നിന്നിട്ട് ഏ ഗെയ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക ലൈവ്. അപ്പോഴാണ് അമ്മ വന്നിട്ട് വാതിലി മുട്ടുന്നു. അപ്പൊ ഇവൻ പറയാ, പണ്ടാരം തള്ള വന്ന് വിളിക്കുന്നു, സ്വന്തം അമ്മയെ പറഞ്ഞതാ. ഇന്നത്തെ കുട്ടികൾ അങ്ങനെ ആയിപ്പോയി. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. പെങ്ങളെ ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്ക്. അതിന് നീ ഭർത്താവ് ആവണ്ടേ? എടാ, അവനവന ഇരിക്കേണ്ട സ്ഥലത്ത് അവനവൻ ഇരിക്കണമല്ലോ. നീ ഇരിക്കേണ്ട സ്ഥലത്ത് നീ ഇരിക്കുന്നില്ല, അതുകൊണ്ട് നിന്റെ ഭാര്യ നിന്നെ ബഹുമാനിക്കുന്നില്ല. ഇപ്പൊ തപസ്സ നോക്കിക്കെ, കുടുംബ സംഗമങ്ങൾ നടക്കുന്ന കാലമാ. അല്ല, ഈമാൻ നൽകുമാറാകട്ടെ. ഇല്ലേ, നല്ല കാര്യമല്ലേ കുടുംബ സംഗമം? കുടുംബ സംഗമം എന്ന് പറഞ്ഞാൽ പണ്ട് പ്രായമുള്ള ഒരാളെ കണ്ട കുട്ടികൾ മുണ്ടഴിച്ചിട വീടി വലിക്കുന്നവൻ ഒളിഞ്ഞു നിൽക്കും. ചില ആൾക്കാർ വന്നാൽ എഴുന്നേറ്റ് നിൽക്കും. കാരണവന്മാരെന്ന് പറയുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. അവർക്ക് ആദരവുണ്ട്. കുടുംബത്തിലെ പ്രായമുള്ള ഉപ്പ, ഉമ്മ, ഉപ്പുപ്പ, ഉമ്മുമ്മ, ഇങ്ങനെയുള്ള പ്രായമുള്ളവരെ ഈ കുട്ടികളൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമായിരുന്നു പണ്ട്. ഇപ്പൊ നോക്കിക്കേ, വല്ല വിലയുണ്ടോ ഇതിനൊക്കെ? ഇവിടെ കുടുംബ സംഗമം നടത്തുന്നത് നല്ലതാ. എന്തിനാ സംഗമം നടത്തുന്നത്? ഉസ്താദെ, ഈ കൊച്ചുകുട്ടികൾക്കൊന്നും കുടുംബക്കാരെ അറിയത്തില്ല, അതിനു വേണ്ടിയാണ് സംഗമം. നല്ല കാര്യം തന്നെ, നല്ല കാര്യങ്ങളൊക്കെ തന്നെ, ഞാൻ വിമർശിക്കുന്നില്ല. പക്ഷെ കുടുംബം, കുടുംബ സംഗമം എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനെയും വിളിച്ചുകൂട്ടിയിട്ട് ഒരു സ്റ്റേജൊക്കെ കെട്ടി ഓഡിറ്റോറിയം ഒക്കെ റെഡിയാക്കി ഈ സംഗമത്തില് ഈ പ്രായമുള്ള വാപ്പാനെയും ഉമ്മാനെയും സ്റ്റേജിലൊക്കെ കേട്ടിട്ട് ആദരിക്കാറുണ്ട്. നല്ല കാര്യമാണ്. ഇവരെയൊക്കെ ആദരിക്കും, ബഹുമാനിക്കും, അതൊക്കെ പുണ്യമുള്ള കാര്യം തന്നെ. ഈ ആദരവെല്ലാം കഴിഞ്ഞിട്ട് അവസാനം വൈകുന്നേരം ഒരു പരിപാടിയുണ്ട്, ഇവരെ അങ്ങോട്ട് താഴെ ഇറക്കി ഇരുത്തും. എന്നിട്ട് നല്ല സിനിമാ പാട്ട് വിട്ടിട്ട് പെണ്ണുങ്ങളുടെ ഒപ്പന എവിടെ? ഈ ഉപ്പാപ്പാടെ മുമ്പില്, ഈ കാരണമെന്റെ മുമ്പിൽ കയറിയിട്ട് നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ കൊച്ചുമക്കൾ ആണുങ്ങളും പെണ്ണുങ്ങളും സിനിമാ പാട്ടിട്ടിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ഉപ്പാപ്പാടെ മുമ്പിൽ നിന്ന് ഉടുതുണി വിരിഞ്ഞിട്ട് ആടുന്നത്, ആ മനുഷ്യനെ വിളിച്ചിരുത്തിയിട്ട് അപമാനിക്കുന്നു. അള്ളാഹു കാത്തിരിച്ചിക്കുമാറാകട്ടെ. ആമീൻ പറ.
ഞാൻ ഉള്ളതല്ലേ പറഞ്ഞു. ഈ മനുഷ്യനെ വിളിച്ചിരുത്തിയിട്ട് അപമാനിക്കുകയാ. ഈ ഉപ്പാപ്പായി ഉമ്മമ്മായും വിളിച്ചിരുത്തിയിട്ട് ഉസ്താദ് മക്കളല്ലേ, സന്തോഷമല്ലേ, ഓ മക്കള് അല്ലേ, അല്ലാഹുടെ മുമ്പിൽ രക്ഷപ്പെടുവെന്ന് കരുതണ്ട ബാപ്പ. അല്ലാഹു ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത ഭാര്യയും മക്കളും. നീ വലിയ കൊലകൊമ്പന ഹാരി ആരാ തങ്ങള ഹാരിയൊന്നും ഇല്ല. നീ എത്ര വലിയവനാണെങ്കിലും ഇത്തഖുല്ലാഹ ഫിന്നിസാ, നബി തങ്ങള് പറഞ്ഞത് നിന്റെ ഭാര്യ നിന്റെ മക്കൾ അല്ലാഹ് ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത അല്ലാഹ് നിന്നോട് ചോദിക്കും അവരെ കുറിച്ച്. നാളെ അല്ലാഹുവിന്റെ കോടതിയിലെ ഏറ്റവും നശിച്ചവര്, ഏറ്റവും മോശമായവരാരാണ്, ഏറ്റവും വൃത്തികെട്ടവരാരാണ്? അല്ലാഹു അവരുടെ മുഖത്ത് നോക്കാറില്ല, അല്ലാഹു സംസാരിക്കാറില്ല, അല്ലാഹ് കരുണ കാണിക്കാറില്ല. മൂന്ന് വിഭാഗമാണവര്, മൂന്ന് വിഭാഗമാണവര്. അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്നവരാരെന്നറിയുമോ? അതിലെ ഒരു വിഭാഗമാരാ തന്റെ ഭാര്യയും മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടെത്തി തിരുത്താത്തവനാ. സ്വന്തം ഭാര്യ തലമറയ്ക്കാറില്ല, അവൾ ഔറത്ത് മറയ്ക്കാറില്ല. നീ താടിയുള്ളവനാണ്, നീ ഹാജിയാരാണ്, നീ കമ്മറ്റിക്കാരനാണ്, നീ നാട്ടിൽ അറിയപ്പെടുന്നവനാണ്. നിന്റെ പൊന്നുമോള് തലമറയ്ക്കാറില്ല. അവള് പടച്ചവനെ ഇന്ന് ഫാഷനാണോ? സ്കൂളിൽ പഠിക്കുന്ന മക്കള് പടച്ചവനെ ഷാള് തലയിലിടാനുള്ളതല്ല, കഴുത്തിൽ ഇങ്ങനെ തൂക്കാനുള്ളതാണ്. പടച്ചവനെ എന്തൊരവസ്ഥ എന്നറിയുവോ? എന്തിനാ മോളെ തലയെ തുണിയിടുന്നത്? ഞാൻ ചോദിക്കുന്നത് എന്തിനാ ഇടുന്ന? ഞാൻ ഇന്ന് റഫീഖുമായിട്ട് വരുമ്പോ സ്ഥലം പറയണില്ല, ഞാൻ ഇങ്ങനെ കണ്ട് റോഡിൽ കൂടെ പോവാ, എല്ലാത്തിന്റെ കഴുത്തിൽ ഇങ്ങനെ എന്തിനാ തലയെ തുണി? എല്ല ഇപ്പത്തെ പെൺകുട്ടികൾ പണ്ടുള്ളവര് ഇങ്ങനെ തലയെ തുണിയിടും, മുഴുവനും മറച്ചിട്ട്. ഇപ്പൊ ബാക്ക് സൈഡിൽ കെട്ടി വെച്ചിരിക്കുന്ന മുടി ഇത്ര ഇവിടെ പുറന്നടക്കാം, എന്തിനാ ഇടുന്നത്? ഞാൻ ചോദിക്കുന്നത് ഇടണ്ടല്ലോ, ചെറുപ്പം നിങ്ങക്ക് വേണം. അപ്പൊ വാപ്പ ചോദിക്കുന്നത് ഉസ്താദ് അതൊക്കെ അവരുടെ അവകാശമല്ലേ, അവരുടെ സ്വാതന്ത്ര്യമല്ലേ, സ്വാതന്ത്ര്യമില്ലേ? അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പെണ്ണുങ്ങളെ കുറിച്ച് ഒന്നും പറയത്തില്ല, മൊത്തം കേസാ. ഇവരെ കുറിച്ച് എന്തെങ്കിലും, ഞാൻ പണ്ട് ഒരു 7-8 കൊല്ലം മുമ്പ് ഞാൻ പ്രസംഗിച്ചു, പ്രസംഗിക്കാനൊക്കെ ഇറങ്ങിയ കാലത്ത് ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന 5 സമയമുണ്ടെന്ന്, പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന 5 സമയമുണ്ടെന്ന്. ഇപ്പൊ വനിതാ കമ്മീഷന് 29 കേസുണ്ട്. അല്ലാഹു കാത്തിരിക്കുമാറാകട്ടെ. ഉസ്താദന്മാരൊക്കെ കേൾക്കാൻ പറയുക, അല്ലാഹുനെ ഓർത്ത് മിണ്ടിയേക്കരുത്. പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്നു എന്ന് പറഞ്ഞതിന് ഇപ്പൊ കേസ് 29. അല്ലാഹു കാത്തിരിക്കുമാറാകട്ടെ. ആമീൻ പറയടോ. അല്ലാഹു കാത്തിരിക്കുമാറാകട്ടെ. അവിടെ പോയപ്പോ കിട്ടിയ ഒരറിവ, ഇവരെ എടീന്ന് വിളിച്ച അതും കേസാ. അവിടെ പോയപ്പോ കിട്ടിയ ഒരറിവ്, പെണ്ണുങ്ങളെ എടീന്ന് പോലും വിളിച്ചേക്കരുത്. താത്താമാരെ അല്ലാഹു ആഫിയത്തുള്ള തീർക്കായ്ച്ചൽകുമാറാകട്ടെ. ഒന്നും പറയരുത്, അല്ലാഹ് ഈമാൻ തരുമാറാകട്ടെ. എടോ ഇന്ന് സ്വാതന്ത്ര്യമല്ലേ, ഇന്ന് തൊടുന്ന തെറ്റാണോ? കൂടെ പഠിക്കുന്നവന്റെ ശരീരത്ത് തൊടുന്ന തെറ്റാണോ? ഇപ്പൊ കണ്ടില്ലേ, കണ്ണിങ്ങനെ കുത്തിപ്പിടിക്കും, ഒന്ന് ചുംബനം കൊടുക്കും, എന്നാ രസമെന്നറിയോ? കണ്ണിങ്ങനെ പൊത്തി പിടിക്കുന്നു, ഒരു പെൺകുട്ടി ഇങ്ങനെ കണ്ണ് പൊത്തി പിടിക്കുന്നു, ഒരു പെണ്ണ് വന്നു ഉമ്മ കൊടുക്കുന്നു, എന്നിട്ട് അവള് മാറി നിൽക്കും. അപ്പൊ ആണ് ഫണ്ടി പോയി നിൽക്കും. ഓ, പണ്ടത്തെ പെണ്ണുങ്ങളായിരുന്നെങ്കിൽ പെടലിക്കൊന്ന് കൊടുത്തേനെ. നിങ്ങള് നോക്കിയേണ്ടായിട ചങ്ങായിമാരെ, നിങ്ങള് നോക്കിയേ, ഞാൻ ചോദിക്കട്ടെ. ഒരു പെണ്ണിന്റെ കണ്ണൊരു പെണ്ണ് പൊത്തി പിടിക്കും, എന്നിട്ടൊരു പെണ്ണ് ചെന്ന് ചുണ്ടിൽ ഉമ്മ കൊടുക്കും, അല്ലെങ്കിൽ കവിളിൽ ഉമ്മ കൊടുക്കും, അവള് മാറും, പിന്നെ ഒരാട് ഫണ്ടി വന്ന് നിൽക്കും. പണ്ടങ്ങാണോ ആയിരുന്നെങ്കിൽ ആ നിൽക്കുന്നവന്റെ തല കണ്ണി കൂടെ കിളി പറന്നേനെ, ഒരെണ്ണം കൊടുത്തേനെ. ഇന്നോ അയ്യോ എന്തൊരു നാണം ഇല്ലേ? അല്ലാഹു കാത്തിരിക്കുമാറാകട്ടെ. എന്നാ വാപ്പ ഞാൻ ചോദിക്കട്ടെ, നിന്റെ മക്കള് നിന്റെ ഭാര്യ തെറ്റ് ചെയ്താൽ നീ തിരുത്തണം. തിരുത്തിയില്ലെങ്കിൽ നീ ഏത് കൊലകൊമ്പനാണെങ്കിലും നീ നാളെ വെള്ളം കുടിക്കും. അല്ലാഹു കാത്തിരിക്കുമാറാകട്ടെ. നീ ഇനി എത്ര വലിയ മഹാനാണെങ്കിലും അല്ലാഹു നിന്നെ വെറുതെ വിടില്ല, അല്ലാഹു നിന്നോട് കരുണ കാണിക്കില്ല, അല്ലാഹു നിന്നോട് ഒരു പരിഗണനയും കാണിക്കൂല. നാറും ബാപ്പാ, നാളെ പരലോ ലോകത്ത് ദുർഗന്ധം അടിക്കുന്ന രൂപത്തിൽ അല്ലാഹു നിന്നെ കൊണ്ടുവരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോൾ, ഭാര്യമാരെ നിങ്ങൾ അടിമകളാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് വേണ്ട അവകാശങ്ങൾ കൊടുക്ക്, അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്ക്, അവര് തെറ്റ് ചെയ്താ നീ തിരുത്തുവാപ്പാ. നീ ഭർത്താവല്ലേ, നീ ഭർത്താവല്ലേ, നിന്റെ ഉത്തരവാദിത്തം എത്ര വലുതാണെന്നറിയുമോ? ഞാൻ നിനക്കൊരു ഭർത്താവിനെ പരിചയം
സംശയപ്പെടുത്താ. നീ മദീനത്ത് പോകാറുണ്ടല്ലോ, അല്ലാഹുവിന്റെ പ്രവാചകനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളാ ശരീഫ് കാണാർ. നീ മദീനത്ത് പോകുമ്പോ ആ പ്രവാചകന്റെ റൗളയുടെ പരിസരത്ത് കിടക്കുന്ന ഒരു ഖബർസാനാണ് ജന്നത്തുൽ ബഖി എന്ന് പറയുന്ന ഖബർസാൻ. നബി തങ്ങളുടെ മകള് കിടക്കുന്ന, ഭാര്യമാര് കിടക്കുന്ന, സ്വഹാബത്ത് കിടക്കുന്ന ആ ജന്നത്തുൽ ബഖി എന്ന് പറയുന്ന ഖബർസാനിലൂടെ നടന്ന് നടന്ന് നടന്നങ്ങ് മധ്യഭാഗത്ത് ചെല്ലുമ്പോ അടയാളം വെച്ച ഒരു ഖബർ കാണാ. ഒരു പോലീസുകാര കാവല് നിൽക്കുന്നത് കാണാ. ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇതാരുടെ ഖബറാ? ഇതാരുടെ ഖബറാ? ആ പോലീസുകാരൻ പറയും, സയ്യിദുനാ ഉസ്മാൻ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ചരിത്രമെടുത്ത് വായിച്ചു നോക്ക്, ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഖലീഫയാണ്. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. സഹാബത്ത് മുഴുവനും ഹജ്ജിന് പോയി. അപ്പടാട് അന്യ നാടുകളിൽ നിന്ന് 600 വരുന്ന ശത്രുക്കളെ കടന്നു വരികയാ. ഉസ്മാൻ തങ്ങളെ വീടിന്റെ പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല. വീട് വളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു കാര്യവും ചെയ്യാൻ വിടുന്നില്ല, നിസ്കരിക്കാൻ പോലും വിടുന്നില്ല. പടച്ചവനെ അധികാരം വിട്ടുകൊടുക്കാൻ ഉസ്മാൻ തങ്ങൾ തയ്യാറായില്ല. അവസാനം വെള്ളിയാടിച്ച ജുമഅയ്ക്ക് പോലും വിടാതെ ഉസ്മാൻ തങ്ങളെ വീടിനകത്ത് അടച്ചു വെച്ചിരിക്കുമ്പോ ഉസ്മാൻ തങ്ങളെ വീടിനകത്ത് നിസ്കാര പായിലിരുന്ന് ഖുർആൻ ഓതുകയാ. അപ്പോഴാണ് ശത്രുക്കളെ വാതില് തീയിടുന്നത്. ഉസ്മാൻ തങ്ങളുടെ വീടിനകത്തേക്ക് ഇരച്ചു കയറി. നിസ്കാര പായിലിരിക്കുന്ന ഉസ്മാൻ തങ്ങളുടെ താടിയിൽ പിടിച്ചിട്ട് ശത്രുക്കൾ ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലേക്ക് വാളുകൊണ്ട് വെട്ടുകയാ. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുന്നത് കണ്ടപ്പോ മഹദിയായ നൈല ബീവി റളിയല്ലാഹു തആല അൻഹ, നൈല ബീവി റളിയല്ലാഹു തആല അൻഹ, ഭാര്യയാണല്ലോ പെണ്ണാണല്ലോ, തന്റെ ഭർത്താവിനെ കൊല്ലുന്നത് കണ്ടപ്പോ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കുകയാ. നിലവിളിച്ചുകൊണ്ട് ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടുന്നത് കണ്ടപ്പോ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന ഷാളുണ്ടല്ലോ ഒന്ന് പുറകിലേക്ക് മാറിയുമ്മാ. നീ വാഴ്ന്ന് വന്നപ്പോഴും തലമറച്ചിട്ടില്ല. ഉസ്മാൻ തങ്ങളുടെ ഭാര്യയായ നൈല ബീവി തന്റെ തലയിലിട്ടിരുന്ന ഷാള് നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോ ഒന്ന് പുറകിലേക്ക് മാറി. ഒരൽപ്പം മുടി ഇങ്ങനെ പുറത്തേക്ക് വീണു. ഒരൽപ്പം മുടി ഇങ്ങനെ പുറത്തേക്ക് വീണു. നൈല ബീവി മുടി പുറത്തിട്ടതല്ല, നിലവിളിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോ തന്റെ ഭർത്താവിനോട് ചെയ്യുന്ന ക്രൂരത കണ്ടപ്പോ പേടിച്ച് എഴുന്നേറ്റപ്പോൾ അറിയാതെ മുടി പുറത്ത് വീണതാ. ഉസ്മാൻ തങ്ങൾ മരണത്തോട് മല്ലടിക്കുകയാണ്. ശത്രുക്കൾ അവിടെ നിന്ന് വെട്ടുമ്പോ ഉസ്മാൻ തങ്ങൾ നോക്കുമ്പോ തന്റെ ഭാര്യയുടെ മുടി ഇങ്ങനെ പുറത്ത് കാണുകയാ. ഉസ്മാൻ തങ്ങൾ വിളിച്ചു, നൈല എന്നെ ഇവരെ എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, നൈല എനിക്ക് പേടിയില്ല, നൈല എനിക്ക് പേടിയില്ല, നൈല എന്നെ നീ വിട്ടേക്ക്, നൈല എനിക്ക് പേടി ഇവരെന്നെ കൊല്ലുന്നതിനല്ല. ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് മരണത്തിന്റെ വേളയിൽ പറയുകയാണ്, ഇവരെന്നെ കൊല്ലുന്നതിൽ എനിക്ക് പേടിയില്ല, നൈല എന്നെ നീ വിട്ടേക്ക്, നൈല എനിക്ക് പേടി എന്തെന്നറിയുമോ, നിന്റെ മുടി പുറത്തു കിടക്കുന്നു നൈല, അത് നിന്റെ ഔറത്തായില. അന്യ പുരുഷന്മാര് നിന്റെ ഔറത്ത് കാണുന്നു നൈല, ഹിജാബ് ധരിക്കു നൈല, ഹിജാബ് ധരിക്കു നൈല, എനിക്കല്ലാനെ പേടിയാനായില. തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുമ്പോ ഏത് പെണ്ണുവെന്ന് വരളുമല്ലോ. നൈല ബീവി റളിയല്ലാഹു തആല ചാടി എഴുന്നേറ്റപ്പോ തലയിലിട്ടിരുന്ന ഷാളൊന്ന് പുറകിലേക്ക് മാറിയിട്ട് ഒരല്പം മുടി താഴെ വീണു.
ഉസ്മാൻ റളിയല്ലാഹു തആലഹു കണ്ടപ്പോ പറയാ, എന്നെ വിട്ടേരനേ, ഇവരെന്തോ ചെയ്യട്ടെ, എനിക്ക് പേടിയൊന്നുമില്ല, നീയും പേടിക്കണ്ട, പിന്നെ എനിക്ക് പേടി നിന്റെ മുടി ഇവര് കാണുന്നു, നിന്റെ ഔറത്ത് അന്യ പുരുഷന്മാര് കാണുന്നു. അള്ളാഹുടെ മുമ്പിൽ കണക്ക് പറയണം മോളെ, നീ തല മറക്കി, നീ ഔറത്ത് മറക്കി എന്ന് മഹാനായ സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല, ഇതാ ഭർത്താവ്, ഇതാണ് ഭർത്താവിന്റെ ബാധ്യത. സലമിന് കൊടുത്തത് മാത്രം പോരാ, ഓളുടെ തെറ്റുകൾ തിരുത്തണം, ഓളെ നന്നാക്കണം, അല്ലാതെ പറഞ്ഞുവിടലല്ല, പൊട്ടേന്ന് പറഞ്ഞ് തള്ളലല്ല ബാപ്പ. നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താവള് അവളെ നീ പൊന്നുപോലെ നോക്കണം. അവൾക്ക് ആവശ്യമുള്ളതൊക്കെ കൂടെ അടിമയെ പോലെ വെക്കണമെന്നല്ല, ഭാര്യക്ക് ചെലവിന് കൊടുക്കണം, ഭർത്താവിന്റെ ബാധ്യതയാ, വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്ക്, ഭാര്യക്ക് കൊടുക്കാൻ നീയല്ലേ ഉള്ളൂ. അല്ലാതെ ചെലവിന് കൊടുക്കാത്ത ഭർത്താക്കന്മാർ നടന്ന് പെണ്ണ് കെട്ടുന്നുള്ളവരുണ്ട്, മൂന്ന് നാലൊക്കെ കെട്ടും, നാലൊക്കെ പെണ്ണ് കെട്ടാൻ കുഴപ്പമൊന്നുമില്ല, എത്ര വേണമെങ്കിലും കെട്ടിക്കോ, പക്ഷേ പെണ്ണുങ്ങളോടുള്ള ബാധ്യത പാലിക്കണം. ചില ഭർത്താക്കന്മാർ ചെലവിന് പോലും കൊടുക്കത്തില്ല. അള്ളാഹു കാത്രിഷികുമാറാകട്ടെ, ആമീൻ പറ, അള്ളാഹു കാത്രിഷികുമാറാകട്ടെ. ഭർത്താക്കന്മാര് ചെലവിന് കൊടുക്കണം ഭാര്യക്ക്. ചിലര് പള്ളി അറിഞ്ഞ് ഒന്നിനെ കിട്ടും, നാട്ടുകാരറിഞ്ഞ് കുടുംബക്കാരറിഞ്ഞ് ഒന്ന് കിട്ടും, പോയിട്ട് വേറെ എവിടെങ്കിലും പോയി ഒളിച്ചു ഒന്നിനെ കൂടെ കിട്ടും, എന്നിട്ട് വാടക വീട്, എന്താ പാപ്പ ചിന്ന വീടാ, അങ്ങനെ പാടില്ലല്ലോ. എടോ നിനക്ക് രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ടു പേരെയും വേർതിരിവില്ലാതെ കാണണം. എന്തിനാ ഒളിച്ചും പാത്തും കെട്ടുന്ന, ഓളോട് പോയി പറ, നിനക്ക് പെണ്ണ് കെട്ടണമെങ്കിൽ ഭാര്യ എടുത്ത് പോയി പറ എനിക്ക് ഒന്നുകൂടെ കെട്ടണോ. എന്തിനാ ഒളിച്ചും പാത്തും എന്തിനാ വാപ്പ, എന്നിട്ട് ആഴ്ചയിൽ രണ്ടു ദിവസം കാണാൻ പോകും, ബാക്കി ദിവസം വാടക വീട്ടി കിടന്നോണം, തിന്നാൻ കൊടുക്കും. അല്ലാഹു അഅലം, ചിലത് പിന്നെ തിന്നാനും കൊടുക്കത്തില്ല. അല്ലാഹു കാത്രിഷികുമാറാകട്ടെ. ചുമ്മാതല്ല പെണ്ണുങ്ങളും ഓട്ടിക്കുന്നത്, അടിച്ചു മാറ്റുന്നത്. ഭർത്താവിന് ചില ഭർത്താവ് ഭാര്യ നാട്ടുകാരുടെ അബൂ സുഫിയാൻ, നിങ്ങറിയോ മഹദിയായ ഹിന്ദ് റളിയല്ലാഹു തആലഹ, ഹിന്ദ് റളിയല്ലാഹു തആലഹ നബിതങ്ങളോടൊരു മസ്അല ചോദിച്ചു, നബിയെ എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ ജനങ്ങളുടെ മുമ്പിലൊക്കെ വലിയ ആളാ, അറിയപ്പെടുന്ന ആളാ, പക്ഷെ ചെലവിനൊന്നും തരൂല്ല, ചെലവിനൊന്നും തരാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിനോട് ചോദിക്കാതെ അനുവാദമില്ലാതെ ഞാൻ എന്ത് ചെയ്യും, പൈസ എടുക്കാറുണ്ട്, അത് അനുവദനീയമാണോ അല്ലയോ. നബിതങ്ങളോട് മസ്അല ചോദിച്ചു. ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ പെണ്ണുങ്ങൾ പൈസ എടുക്കാറുണ്ടല്ലോ, അപ്പൊ അത് എടുക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നാണ് ഉസ്മാൻ ഹിന്ദ് റളിയല്ലാഹു തആല നബിതങ്ങളോട് മസ്അല ചോദിച്ചു. നബിതങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഭർത്താവിന്റെ അനുവാദം ഇല്ലാതെ ഭാര്യമാര് പൈസ എടുക്കാറില്ലേ, പാടുണ്ടോ എടുക്കാൻ, പാടുണ്ടോ എടുക്കാൻ, പാടുണ്ടോ, ഞാൻ പറഞ്ഞിരട്ടെ മസ്അല, പാടുണ്ടോ ഇല്ലയോ ഞാൻ പറഞ്ഞിരട്ടെ, പറഞ്ഞിരട്ടെ താത്താമാരെ. ഹിന്ദ് റളിയല്ലാഹു തആല പറഞ്ഞത്, ഭർത്താവ് ചെലവിന് തരുന്നില്ല, എനിക്ക് ആവശ്യമുള്ളത് പോലും തരുന്നില്ല, അത്യാവശ്യമുള്ളത് പോലും തരുന്നില്ല. അപ്പൊ നബിതങ്ങൾ പറഞ്ഞു, നിനക്ക് ആവശ്യമുള്ളത് നീ എടുത്തുകൊള്ളാം, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അങ്ങനെ നിനക്ക് ആവശ്യമുള്ളത് ചെലവിന് തരുന്നില്ല, അത്യാവശ്യമുള്ളത് പോലും തരുന്നില്ല, അപ്പൊ നിനക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാം. എത്തിയും കാനയിലാക്കരുത് കേട്ടോ, ഭർത്താവിനെ എത്തിയും കാനിലാക്കിയേക്കരുത്. അതുകൊണ്ട് നീ മേടിച്ചു കൊടുക്ക്, ഇല്ലെങ്കിൽ ഓളെ എടുക്കുന്നില്ലെന്ന് താല്ലേ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. പോക്കറ്റൊക്കെ നോക്കിക്കോ, ഇനി പൈസ പോക്കറ്റിൽ വെക്കണ്ട, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നീ മരണപ്പെട്ടാൽ നിന്റെ ഭാര്യ പറയണം, നാട്ടുകാരല്ല, നിന്റെ കൂടെ കടന്നവള് പറയട്ടെ നീ നല്ലവനാണെന്ന്. നീ ആണാണെങ്കിൽ അങ്ങനെ അവളെ കൊണ്ട് പറയിപ്പിക്ക, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് വഴുത് കടിഞ്ഞ് വീട്ടിൽ പോയിട്ട് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ചുമ്മാതെ ഭാര്യയോട് ചോദിക്കണം, എടി ഉസ്താദ് പറഞ്ഞത് കേട്ടോ, ഞാൻ മരിച്ച നീ എന്നെ കുറിച്ച് നല്ലവനാണെന്ന് പറയുവോ, ചുമ്മാതെ ഒന്ന് ചോദിച്ചു നോക്ക്. ആമിന ചിരിക്കും, ആയിഷ ചിരിക്കും, ആ ചിരിക്കകത്തുണ്ടല്ല, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഓള് ചിരിക്കും, നിങ്ങളെ കുറിച്ച് ഞാൻ പറയണം നല്ലവനാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, സമയം 11:30 കഴിഞ്ഞു, ഞാൻ 11:30 പറഞ്ഞ് ഇപ്പം ടൈമിലാണ് വണ്ടി ഓടുന്നത്, ഇപ്പൊ കറക്റ്റ് ടൈമിങ്ങിലാണ് വണ്ടി ഓടുന്നത്. എന്ത് വേണം, നിർത്തണോ പറയണോ, നിർത്തണോ പറയണോ, ഇരുന്നാ ഒരെണ്ണം കൂടെ പറയാം. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇനി വേണം പോയി കഴിക്കാം, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഒരെണ്ണം കൂടെ പറയണോ നിർത്തണോ, പറയണോ എന്ന് ആഗ്രഹമുള്ളവർക്ക് ഒന്ന് കൈപൊക്കിക്കേ. അപ്പൊ ഓഡിറ്റോറിയം കെട്ടണ്ടേ, ഞാൻ ചോദിക്കുമ്പോഴും ഇതുപോലെ കൈ പൊക്കണം, അള്ളാഹു ബർക്കത്ത് തീയുമാറാകട്ടെ. ആമീൻ പറ, അപ്പോഴിതുപോലെ നിങ്ങൾ പൊക്കണം. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് പറഞ്ഞപ്പോ പെണ്ണുങ്ങൾക്ക് എന്നെ ഇപ്പം ആദ്യമായിട്ട് എന്റെ പൊന്നാര ഉസ്താദ് ഒരു വയലു പറയണ ഉസ്താദ് ഞങ്ങൾക്ക് വേണ്ടി പറയുന്നതാണ്.
എന്റെ പെണ്ണുങ്ങൾക്കൊക്കെ വലിയ സന്തോഷത്തില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്നാൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അതാ ബനൂ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് നബി തങ്ങളും സ്വഹാബത്തും തിരിച്ചു വരികയാണ്. ബനൂ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് നബി തങ്ങളും സ്വഹാബത്തും തിരിച്ചു വരുമ്പോ ആ യുദ്ധത്തിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ? ഇരുന്നോട്ടെ, ഇരുന്ന് പറഞ്ഞോട്ടെ. ഒരു മൂന്ന് ഒരു ഫാത്തിഹ ഓതിക്കെ. ലാ ഹദറത്തു നബിയന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനൽ സിറാത അല്ലദീന അൻഅംത അലൈഹിം വഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീന. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതിന്റെ സവാബ് അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചുപോയവരുടെ ഖബറുകളിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഒന്ന് കയറിയിരിക്കോ, ഒന്ന് കയറിയിരിക്കുക. എനിക്ക് കൊറോണ ഒന്നും ഇല്ല, കയറിയിരിക്കില്ല. ഇനി ആരും ഇറങ്ങി പോകാനില്ല. വാ, എഴുന്നേറ്റ് വാ, കയറി ഫ്രണ്ടിലോട്ട് കയറി. ആ പുറത്തേക്കണ ചങ്ങായിമാരൊക്കെ കയറി കയറി എഴുന്നേക്ക്. മൈക്ക് സെറ്റുകാരൻ്റെ പുറകെ ഇരിക്കണ കാക്ക എഴുന്നേക്ക്, എഴുന്നേക്ക്. എല്ലാവരും എഴുന്നേക്ക്, അൽഹംദുലില്ലാ. മുന്നോട്ട് കയറി. അള്ളാഹുവേ, മുൻപന്തിയിൽ ഇരിക്കുന്നവർക്ക് നീ നല്ല മരണം കൊടുക്കണം തമ്പുരാനെ. എഴുന്നേക്ക് ചങ്ങായിമാരെ, എല്ലാവരും എഴുന്നേക്ക്. അൽഹംദുലില്ലാ, മുന്നോട്ട് കയറി. അൽഹംദുലില്ലാ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അല്ലാഹുവേ, ആരെല്ലാം ഇരുന്ന സ്ഥലത്ത് നിന്ന് മുന്നോട്ട് കയറിയിരുന്നു അവർക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാനെ. ഉറക്കെ പറ, അല്ലാഹു നീ ഖൈറും ബറക്കത്തും നൽകണേ. പടച്ചവനെ, ഒരു നന്മ പറഞ്ഞപ്പോൾ ചെയ്യാൻ മനസ്സ് കാണിച്ചവരാ, നീ അവർക്ക് നല്ല മരണം കൊടുക്കണേ. അല്ലാ, നല്ല മരണം കൊടുക്കണേ. അല്ലാ, അല്ലാഹുവേ, മരിക്കുമ്പോ ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം കൊടുക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, ആ എഴുന്നേറ്റിരിക്കാൻ മനസ്സില്ലാത്തവനെ നീ ഒന്ന് നന്നാക്കണേ റഹ്മാനെ. അദ്ദേഹത്തിന് നന്മ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കണേ തമ്പുരാൻ. എന്താ മോനെ, ആ ഫോണിങ് ഇതാ, കുഴപ്പമില്ല. നീ പോയി വയത് കേട്ടോ. അതാരാണെങ്കിൽ എന്റെ ഒരു ഫോൺ ഉണ്ട് കേട്ടോ. എന്റെ അവകാശം താഴെ കിടന്ന സാധനം എടുക്കാൻ പാടില്ല. കളഞ്ഞു കിട്ടുന്ന സാധനങ്ങൾ എടുക്കരുതെന്ന്, അത് എടുത്തു കഴിഞ്ഞ് ഉത്തരവാദിത്തം കൂടി. ഒരു സാധനം താഴെ കിടക്കുന്നു, അത് എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. എടുത്താൽ പിന്നെ പടച്ചവനെ അതിന്റെ അവകാശിയെ കണ്ടെത്തി കൊടുക്കൽ ആ എടുത്തവന്റെ ഉത്തരവാദിത്തമാ. അള്ളാഹു കാത്തിരിച്ചേക്ക് മാറാകട്ടെ. ഭയങ്കര നിയമം അത്. അങ്ങടെയാ കുഴപ്പമില്ല, ഇവിടെ തന്നെ വെച്ചാൽ കുഴപ്പമില്ല. ബനൂ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് നബിതങ്ങളും സഹാബത്തും വരികയാ. ആ യുദ്ധത്തിന്റെ പ്രത്യേകത, ആ യുദ്ധത്തിൽ നബിതങ്ങളോടൊപ്പം ആയിഷ ബീബി റളിയല്ലാഹു തആല ഉണ്ടായിരുന്നു. അപ്പൊ യുദ്ധം കഴിഞ്ഞു മടങ്ങി വരുമ്പോ ഒരു സ്ഥലത്തെത്തിയപ്പോൾ യാത്ര നിർത്തി. കാരണം മലമൂത്ര വിസർജനങ്ങളൊക്കെ നടത്താനുണ്ട്. അപ്പൊ സഹാബത്തും നബിതങ്ങളും നിന്നു. എന്നിട്ട് ആയിഷ ബീബി റളിയല്ലാഹു തആല ആദ്യം തന്റെ ആവശ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പോയി. ആയിഷ ബീബി തന്റെ ആവശ്യമൊക്കെ പൂർത്തീകരിച്ചതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഒട്ടകക്കട്ടിലിന്റെ മുകളിലേക്ക് കയറി. നബിതങ്ങളും കണ്ടു, സഹാബത്തും കണ്ടു ആയിഷ ബീബി കയറുന്നത്. അത് കഴിഞ്ഞപ്പോ ആണുങ്ങൾ എല്ലാവരും പോയി. എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു വരാൻ തുടങ്ങി. അപ്പോഴാണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഒരു കാര്യം മനസ്സിലാകുന്നത്. തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല. ആയിഷയ്ക്ക് മനസ്സിലായി, ഞാൻ പോയ സ്ഥലത്ത് അത് നഷ്ടപ്പെട്ടതാണെന്ന്. ആയിഷ ബീബി റളിയല്ലാഹു തആല വിചാരിച്ചു പെട്ടെന്ന് പോയി എടുത്തുകൊണ്ടുവരാം. ആരോടും പറഞ്ഞില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല പെട്ടെന്ന് ഇറങ്ങി മാല തെരഞ്ഞു പോയി. ആയിഷ ബീബി പോകുന്നത് ആരും കണ്ടില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല മാല തെരഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, സഹാബത്ത് മുഴുവനും തിരിച്ചു വന്നു. എല്ലാവരും വന്നു വാഹനത്തിൽ കയറി. ആയിഷ ബീബി നേരത്തെ കയറിയതാണ്, അതുകൊണ്ട് പിന്നെ സംശയമില്ല. നബിതങ്ങളും സഹാബത്തും യാത്ര തുടർന്നു. ആയിഷ ബീബി റളിയല്ലാഹു തആല മാലയുമായിട്ട് തിരിച്ചു വന്നപ്പോ നബിതങ്ങളുമില്ല, സഹാബത്തുമില്ല. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇരുന്ന് കരയാൻ തുടങ്ങി. ആരാരുമില്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല വഴിയോരത്തിരുന്ന് കരയുകയാ. അപ്പോഴാണ് സഫ്വാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനായ സ്വഹാബി കടന്നു വരുന്നത്. സഫ്വാൻ എന്ന് പറയുന്ന സ്വഹാബി ഏറ്റവും പുറകിലാണ് വരുന്നത്. എന്തുകൊണ്ടാണ് ഒറ്റയ്ക്ക് വരാനുള്ള കാരണം? എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ അത് എടുത്തുകൊണ്ടുവരാന് പ്രവാചകനെ പുറകിൽ നിർത്തിയിരിക്കുന്ന സ്വഹാബിയാണ് സഫ്വാൻ റളിയല്ലാഹു തആല.
ദാ തന്റെ വാഹന പുറത്തിങ്ങനെ വരുമ്പോ വഴിയോരത്ത് ഫറദാ ഹിജാബ് ധരിച്ചുകൊണ്ടൊരു പെണ്ണിരുന്ന് കരയുകയാണ്. ആരാണെന്നറിയില്ല, ആരാണെന്നറിയില്ല. ഒറ്റയ്ക്ക് വഴിയോരത്തിരിക്കുന്നത് കണ്ടപ്പോ സഫുവാന് തങ്ങൾ ചോദിക്കുന്നു, ആരാ നിങ്ങൾ? ആരാ? ആയിഷ, ഉമ്മഹാത്തുൽ മുഅ്മിനീന മഹദി ആയിഷ, അല്ലാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷയാണ്, ആയിഷയാണ്. ഇന്നാലില്ലാഹി ഇന്നാലില്ലാഹി, അല്ലാഹുവിന്റെ പ്രവാചകന്റെ ഭാര്യയായ ആയിഷയോ ചാടിയിറങ്ങുകയാണ്. സഫ്വാന് തങ്ങൾ അതാ വാഹനത്തിന്റെ മുകളിൽ നിന്നിറങ്ങി. ഉമ്മാ കേറുമ്മാ, വാഹനത്തിന്റെ മുകളിലേക്ക് കേറുമ്മാ. കയറു പിടിച്ച് സഫ്വാ മുമ്പിൽ നടക്കാ, വേറെ വഴിയില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വാഹനത്തിന്റെ മുകളിലേക്ക് കയറി. സഫ്വാ റളിയല്ലാഹു തആല അൻഹു കയറു പിടിച്ചുകൊണ്ട് മുമ്പിൽ നടക്കുകയാണ്. നബി തങ്ങളും സഹാബത്തും യാത്ര ചെയ്ത് ഒരുപാട് ദൂരമെത്തിയപ്പോഴാണ് ആയിഷയില്ലെന്നറിയുന്നത്. ആയിഷാനെ കാണാനില്ല, യാത്ര നിർത്തുകയാണ്. എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലാണ്. ആയിഷ ബീവിക്ക് എന്ത് സംഭവിച്ചതെന്നറിയില്ല. അങ്ങനെ എല്ലാവരും അത്ഭുതത്തോടെ നിൽക്കുമ്പോ സഫ്വാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കയറു പിടിച്ച് നടക്കുന്നു. വാഹനത്തിന്റെ മുകളിൽ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ നബി തങ്ങളെ കണ്ടപ്പോ, സഹാബത്തിനെ കണ്ടപ്പോ ആയിഷ ബീവി ഓടി വന്ന് നടന്നത് മുഴുവനും പറയുകയാണ്, സമാധാനമായടോ, എല്ലാവർക്കും സമാധാനമായടോ. അപ്പോഴാണ് അതാ മുനാഫിക്കീങ്ങളുടെ നേതാക്കന്മാരിൽ പെട്ട അബ്ദുല്ലാഹി ഇബ്നു സലൂൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ ആ കൂട്ടത്തിലുണ്ട്. അവന് പേര് കൊണ്ട് മുസ്ലിമാണ്, എന്നാ മുനാഫിക്കാണ്. അവന് മുസ്ലിമീങ്ങളെ ഇഷ്ടമല്ല, നിബിധങ്ങളെ ഇഷ്ടമല്ല. അവന് പറയാൻ തുടങ്ങി, ഇവര് രണ്ടുപേരും ചെറുപ്പക്കാരാണ്, ഒരുപാട് സമയം ഒറ്റയ്ക്ക് യാത്ര ചെയ്തവരാ, എന്തെങ്കിലുമൊക്കെ നടന്നു കാണുമല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നു കാണുമല്ലോ. അതാ പറയാൻ തുടങ്ങി, ആയിഷ ബീവിയെ കുറിച്ച് അപവാദം പറയാൻ തുടങ്ങി. മദീനത്തു ചെന്നു, കാട്ടുതീ പടരുന്ന പോലെ മദീന മുഴുവനും പടരുകയാണ്. ആയിഷ വ്യഭിചരിച്ചു, ആയിഷ വ്യഭിചരിച്ചു. അറിഞ്ഞവർ അറിഞ്ഞവർ വിശ്വസിക്കുകയാണ്. കാരണം പറഞ്ഞത് വേറെ ആരുമല്ല, അല്ലാഹുവിന്റെ പ്രവാചകന്റെ കൂടെ പോയവരാ, കൂടെ പോയവരാ പറഞ്ഞത്. അതുകൊണ്ട് പടച്ചവനെ എവിടെ നോക്കിയാലും ഒരു വാർഡല്ല, ഒരു പഞ്ചായത്തല്ല, ഒരു നാട് മുഴുവനും ചർച്ചയാണ് ആയിഷയെ കുറിച്ച്. എവിടെ നോക്കിയാലും ആയിഷാനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. നിബിധങ്ങൾ കേട്ട് കേട്ട് മടുത്തടോ, അള്ളാഹുവിന്റെ റസൂലും മടുത്തടോ. അവസാനം സഹികെട്ടിട്ട് നിബിധങ്ങൾ മസ്ജിദ് നബവിയുടെ മിമ്പറിൽ കയറുകയാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, എന്റെ ആയിഷയെ കുറിച്ച്, എന്റെ ആയിഷയെ കുറിച്ച് നിങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് സഹാബ, ഞാൻ അറിയുന്നുണ്ട് സഹാബ, ഞാൻ അറിയുന്നുണ്ട് സഹാബ. അല്ലാഹുവിന്റെ പ്രവാചകം പറയുകയാ, നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോ, നിങ്ങൾ എന്തു വേണമെങ്കിലും പറഞ്ഞോ, എന്നാ لكن والله ما علمت على اهلي الا خيرا നിബിധങ്ങള് പറയുകയാ, എന്റെ ആയിഷയെ എനിക്കറിയാം, എന്റെ ആയിഷാനെ എനിക്കറിയാം, എന്റെ ഭാര്യ ആയിഷാനെ എനിക്കറിയാം. അവൾ ഇന്നലെ വരെ എന്റെ കൂടെ ജീവിച്ചവളാ, അവൾ ഇന്നലെ വരെ എന്റെ കൂടെ ജീവിച്ചവളാ. മാലിംതു അലാഹിലി ഇല്ലാ ഖൈറാ, ഇന്ന് വരെ മോശമായതൊന്നും എന്റെ ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഞാൻ കണ്ടിട്ടില്ല. നല്ല
നല്ലതല്ലാതെ ഒന്നും കണ്ടിട്ടില്ല, നല്ലതല്ലാതെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ എന്തു പറഞ്ഞാലും എന്റെ ആയിഷാന എനിക്ക് വിശ്വാസമാ, അവള് നല്ലവളാണ്, അവള് നല്ലവളാണ്. നിങ്ങളുടെ കാര്യത്തിൽ ഇനി അള്ള തീരുമാനിക്കട്ടെ. എനിക്ക് എന്റെ ഭാര്യയുടെ വിഷയത്തിൽ ഒരു സംശയമില്ല, അവള് എനിക്ക് വിശ്വാസമാണ്, അവള് നല്ലവളാണ്. ഇനി നിങ്ങളുടെ സംശയം അത് പടച്ചിറപ്പ് തീരുമാനിക്കട്ടെ. പെങ്ങളെ സ്വർഗം വേണോ മോളെ, സ്വർഗം വേണോ മോളെ, നിന്റെ ഭർത്താവ് പറയണം നീ നല്ലവളാണെന്ന്. ഭർത്താവ് പറയണം നീ നല്ലവളാണെന്ന്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എടോ ഭാര്യയെ കുറിച്ച് വിശ്വാസം ഉണ്ടാകണം. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ ചാടരുത്. അയൽവാസിയോ കുടുംബക്കാരനോ കൂടപ്പുറപ്പോ എന്തെങ്കിലുമൊക്കെ പറയും, ഫോൺ വിളിച്ചു, മെസ്സേജ് എഴുതി, ചാറ്റി, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും പറയുമ്പോ ഞാൻ വരുന്നതിന് മുമ്പേ നീ പൊക്കോണം, ഭാര്യ കെട്ടി വീട്ടി കഴിഞ്ഞു, 20 കൊല്ലം 25 കൊല്ലത്തെ ജീവിതം കഴിഞ്ഞു. ഭർത്താവ് പറയാ ഭാര്യയോട്, നീ പൊക്കോളെ, നീ പൊക്കോ, നീ രക്ഷപ്പെട്ടേരെ, ഞാൻ വരുന്നതിന് മുമ്പേ പോയേരെ, കഴിഞ്ഞു നമ്മുടെ ജീവിതം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്കെ പറഞ്ഞ ഈമാൻ നൽകുമാറാകട്ടെ. എന്ന നീ കണ്ടിട്ടുണ്ടോ ഇവളെ ആരെങ്കിലും ചാറ്റുന്നത്, എവനെയെങ്കിലും വീട്ടിൽ വിളിച്ച് കയറ്റുന്നത്, ഇറങ്ങാൻ പോകാൻ നീ കണ്ടിട്ടുണ്ടോ ഇന്ന് വരെ? ഈ 15 കൊല്ലത്തിന്റെ ഇടയിൽ ഒരിക്കൽ പോലും നീ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെയുള്ളതൊന്നും. എന്നിട്ട് വല്ലതും പറയുമ്പോ നീ എന്തിനു വിശ്വസിക്കുന്നേ? വിശ്വാസമുണ്ടാകണം സഹോദര. നിന്റെ ഭാര്യയെ കുറിച്ച് നീ ഒരു നല്ല അഭിപ്രായം പറയണം, നല്ലവളാണെന്ന് പറയണം, അങ്ങനെ പറയിപ്പിക്കണം. പിന്നെ ഭർത്താക്കന്മാര് പടച്ചോൻ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മുടെ അവസ്ഥ എന്താ? അള്ളാഹു കാത്തിരശിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരശിക്കുമാറാകട്ടെ. സ്വന്തമായിട്ട് ഫോണുള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്ക്, കള്ളം പറയരുത്, കൈവക്ക്. ഫോണുള്ളവരെ